ജനപ്രിയവും വൈവിധ്യപൂർണവുമായ സാൻസെവീരിയ എന്നറിയപ്പെടുന്ന സ്നേക്ക് പ്ലാന്റിനെ കുറിച്ച് പറയാം. ഈ സസ്യങ്ങൾ പല വർണ്ണത്തിലും രൂപത്തിലും ലഭ്യമാണ്. പശ്ചിമാഫ്രിക്കയിലെ വരണ്ട പ്രദേശങ്ങളാണ് ഇതിൻ്റെ ജന്മസ്ഥലം. ആ സ്വാഭാവിക പരിതസ്ഥിതി ഇവയ്ക്ക് വിശാലമായ സാഹചര്യങ്ങളെ നേരിടാനുള്ള കഴിവ് നേടിയിട്ടുണ്ട്. ഇതിൻ്റെ ആകർഷണീയമായ രൂപം, പരിചരണത്തിൻ്റെ ലാളിത്യം, വായു ശുദ്ധീകരിക്കാനുള്ള കഴിവ് ഇവയൊക്കെ കാരണം ചെടി പ്രേമികളുടെ ഇടയിൽ വളരെ വിലപ്പെട്ട ഒന്നാണ് സ്നേക്ക് പ്ലാന്റ്. ഈ ചെടിക്ക് നീളമേറിയതും നിവർന്നു നിൽക്കുന്നതുമായ കട്ടിയുള്ളതും മാംസളവുമായ വാൾ പോലുള്ള ഇലകളുണ്ട്. ഇളം വരകളുടെയും ബ്രാൻഡുകളുടെയും അതുല്യമായ പാറ്റേൺ ഉള്ള ആഴത്തിലുള്ള പച്ച മുതൽ വെള്ളി ചാരനിറം വരെയുള്ള നിറവ്യത്യാസങ്ങളിൽ ഇത് കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലകൾക്ക് പാമ്പിൻ്റെ പുറത്തെ തൊലിയുമായി നല്ല സാമ്യമുണ്ട്. രൂപത്തിലും പാമ്പിൻ്റേതുപോലെ തന്നെ തോന്നും. ചെടിയുടെ ഇലകൾ പല വലിപ്പത്തിൽ വളരുന്നവയാണ്. സാധാരണയായി ഇത് കൂട്ടം കൂടിയും ഇടതൂർന്നുമാണ് കാണപ്പെടുന്നത്. ഇത് ഏത് ഇൻഡോർ സ്ഥലങ്ങളിലും ഒരു ആകർഷണീയ ഭംഗി നൽകുന്നുണ്ട്. പ്ലാന്റിൻ്റെ ഏറ്റവും സവിശേഷമായ കഴിവ് ഇതിൻ്റെ ഭംഗിയേക്കാൾ ഉപരി വായുവിനെ ശുദ്ധീകരിക്കാനുള്ള ഇതിൻ്റെ കഴിവാണ്. നിങ്ങളിത് വീടിനുള്ളിൽ വളർത്തുകയാണെങ്കിൽ വീടിനുള്ളിലെ വായുവിൽ അടങ്ങിയിരിക്കുന്ന ഫോർമൽഡിഹൈഡ്, ബെൻസീന്, സൈലീന്, ട്രൈക്ലോറോ എത്തിലീൻ തുടങ്ങിയ മലിനീകരണ വസ്തുക്കളെ കാര്യക്ഷമമായി ആഗിരണം ചെയ്ത് നിങ്ങളുടെ വീട്ടിലുള്ളിലെയോ ഓഫീസിലെയോ വായുവിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരപൂർവ സസ്യമായി ഇത് മാറുന്നു. മറ്റൊരു പ്രത്യേകത, വളരെ കുറഞ്ഞ പരിപാലനം മാത്രം ആവശ്യമുള്ള ചെടിയാണിത്. പല പ്രതികൂല ആവാസ വ്യവസ്ഥകളെയും അതിജീവിക്കുന്ന ഒരു പ്ലാന്റാണ്. കുറഞ്ഞ വെളിച്ചം മുതൽ തെളിച്ചമുള്ളതും പരോക്ഷവുമായ വെളിച്ചം വരെ വിവിധ പ്രകാശാവസ്ഥയിൽ ഇതിന് വളരാൻ കഴിയുന്നു. ഇവയ്ക്ക് മന്ദഗതിയിലുള്ള വളർച്ചാ നിരക്കാണ്. മാത്രമല്ല, അവ താരതമ്യേന വരൾച്ചയോട് സഹിഷ്ണുത കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടയ്ക്കിടെ ചെടി നനയ്ക്കാൻ മറന്നുപോയാലും ഇതിന് കേടുപാടുകളൊന്നും സംഭവിക്കുന്നില്ല. തിരക്കുള്ള ജോലിയുള്ളവർക്കും പതിവായി യാത്ര ചെയ്യുന്നവർക്കും ജലദൗർലഭ്യം പ്രകാശ ദൗർലഭ്യമുള്ള സ്ഥലങ്ങളിൽ വസിക്കുന്നവർക്കും ഈ ചെടി നല്ലൊരു പ്ലാന്റായി വളർത്താവുന്നതാണ്. അതോടൊപ്പം വായു ശുദ്ധീകരിക്കുന്ന ഗുണം കൂടാതെ ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ പ്ലാന്റുകൾ ഇൻഡോർ ഈർപ്പത്തിൻ്റെ അളവ് വർദ്ധിപ്പിച്ച് ആരോഗ്യപരമായ ജീവിതാന്തരീക്ഷം സൃഷ്ടിച്ച് ശ്വാസകോശ സംബന്ധ അസുഖങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു എന്നും കണ്ടെത്തിയിരിക്കുന്നു. ഇത് അന്തരീക്ഷ ശുദ്ധീകരണത്തിന് പ്രയോജനകരമാണെങ്കിലും അവ വായുവിൻ്റെ ഗുണനിലവാരത്തിനുള്ള ശാശ്വത പരിഹാരമല്ലെന്ന് ഓർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ സസ്യം വീടിനുള്ളിൽ സൂക്ഷിക്കുന്നത് പൊതുവെ സുരക്ഷിതമാണെങ്കിലും ഇവയുടെ ഇലകളോ മറ്റു ഭാഗങ്ങളോ കഴിച്ചാൽ നേരിയ തോതിൽ വിഷാംശത്തിൽ ഉള്ളതാണെന്നുകൂടി പറയട്ടെ. അങ്ങനെയുണ്ടാകുന്ന ആകസ്മികമായ ഉപഭോഗം ഒഴിവാക്കുന്നതിന് വളർത്തുമൃഗങ്ങൾക്കും കൊച്ചു കുഞ്ഞുങ്ങൾക്കും ലഭ്യമാക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. ഈ ചെടിയുടെ മണ്ണിൻ്റെ ഘടനയെക്കുറിച്ച് പറയുമ്പോൾ വിശാല PH ശ്രേണിയിൽ വളരാൻ കഴിയുന്നു എന്നുള്ള സവിശേഷതയും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണുമായുള്ള പൊരുത്തപ്പെടലും ഇതിൻ്റെ പരിചരണവും എളുപ്പമാണ്. ഇതൊരു PH സഹിഷ്ണുതയുള്ള സസ്യമായതിനാൽ ചെറുതായി അസിഡിറ്റി മുതൽ അല്പം ആൽക്കലൈൻ ഉള്ള അവസ്ഥയിലും വളരുന്നു. അതായത് 6 മുതൽ 7.5 വരെയുള്ള PH നല്ലതായി വളരും. മിക്ക ഇൻഡോർ പരിസ്ഥിതികളും ഈ PH ലെവലിലാണ്. അതുകൊണ്ട് തന്നെ ചട്ടിയിലാണ് നിങ്ങൾ വളർത്തുന്നതെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് പോട്ടിംഗ് മിക്സ്ചർ ഉപയോഗിച്ചാൽ മതിയാകും. സ്നേക്ക് പ്ലാന്റുകൾക്ക് സ്വീകാര്യമായ പരിധിക്കുള്ളിൽ വളരുന്ന ഒരു ന്യൂട്രൽ PH ഘടന തന്നെയുണ്ട്. അതിനാൽ ഈ ചെടിക്കായി മണ്ണിൻ്റെ PH ഘടന ക്രമീകരിക്കുന്നതിനെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. ചുരുക്കി പറഞ്ഞാൽ മണ്ണിൻ്റെ PH ലെവലിൻ്റെ ഏറ്റക്കുറിച്ചിലിനോട് സെൻസിറ്റീവ് അല്ല സ്നേക്ക് പ്ലാന്റ്. വ്യത്യസ്ത PH പൊരുത്തപ്പെടാനും വളരാനുമുള്ള കഴിവാണ് ഈ ചെടിയെ ഏറ്റവും ജനപ്രിയമാക്കുന്നത്. എന്നാൽ ഈ ചെടി വളർത്തുമ്പോൾ നല്ല നീർവാർച്ചയുള്ള മണ്ണ്, ആവശ്യത്തിനുള്ള നനവ്, അനുയോജ്യമായ വെളിച്ചം എന്നിവ നൽകുന്നതിൽ ശ്രദ്ധ ആവശ്യമാണ്. ഇനി അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉഷ്ണമേഖലയിൽ വളരുന്ന സസ്യമായതിനാൽ അമിതമായ നനവും വെള്ളം കെട്ടി നിൽക്കുന്ന ക്ലേ പോലുള്ള മണ്ണും ഒഴിവാക്കേണ്ടതാണ്. ജൈവസമ്പത്ത് നിറഞ്ഞ പെർലറ്റ് കലർന്ന മണ്ണോ അല്ലെങ്കിൽ മണലിൻ്റെ അംശം കൂടുതലുള്ള മണ്ണിലോ നടുന്നതാണ് ഉചിതം. ഈ മിശ്രിതം ചെടിയുടെ ചുവട്ടിന് ശരിയായ ഡ്രെയിനേജ് നൽകുന്നു, ഒപ്പം അതിനാവശ്യമായ ചെറിയ ഈർപ്പം നിലനിർത്തുകയും ചെയ്യുന്നു. ഈ ചെടി വിവിധ പ്രകാശ അവസ്ഥകളുമായി പൊരുത്തപ്പെടുന്നു എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും അവയ്ക്ക് ലഭിക്കുന്ന പ്രകാശ നിലവാരത്തെ അടിസ്ഥാനമാക്കി വ്യത്യസ്ത വളർച്ചാ രീതികൾ ഇത് പ്രദർശിപ്പിച്ചേക്കാം. എപ്പോഴും ഫിൽട്ടർ ചെയ്ത പ്രകാശത്തിൽ ഇത് വളർത്തുന്നതാണ് അനുയോജ്യം. അത് ചെടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ആകർഷകമായ നിറവും ഇലകളുടെ പാറ്റേണും നിലനിർത്തുന്നു. തീരെ പ്രകാശം കുറഞ്ഞ സാഹചര്യങ്ങളിൽ ഇതിൻ്റെ വളർച്ച മന്ദഗതിയിലായിരിക്കും.
ആ അവസ്ഥയിൽ ഇലകളിലുണ്ടാകുന്ന വർണ്ണഭംഗിയും കുറവായിരിക്കും. കൂടാതെ ഇല കട്ടിയുള്ള പച്ച നിറത്തിലുമായിരിക്കും. നേരിട്ടുള്ള സൂര്യപ്രകാശത്തിലും ഇത് വളരുമെങ്കിലും കഠിനവും പൂർണ്ണവുമായ സൂര്യപ്രകാശത്തിൽ ദീർഘനേരം വയ്ക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ അവസ്ഥയിൽ ഇതിൻ്റെ ഇലകൾ വാടിക്കരിയുകയും അതുമല്ലെങ്കിൽ ഇലകളിൽ തവിട്ട് അല്ലെങ്കിൽ മഞ്ഞപ്പാടുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. നിങ്ങൾ ഈ പ്ലാന്റ് ഇൻഡോർ അവസ്ഥയിൽ വളർത്തുകയാണെങ്കിൽ ഈ ചെടിയിലെ ഇലകൾ പ്രകാശ സ്രോതസ്സിലേക്ക് നീണ്ടു വളരുകയോ ചായുകയോ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിന് വേണ്ടത്ര വെളിച്ചം കിട്ടുന്നില്ല എന്നുള്ള സൂചനയാണ്. അതോടൊപ്പം മറുവശത്ത് ഇലകൾ വിളറിയോ മഞ്ഞ നിറമോ ആയി മാറാൻ തുടങ്ങിയാൽ അത് വളരെയധികം പ്രകാശം എക്സ്പ്ലോഷർ ചെയ്യുന്നതിൻ്റെ സൂചനയായിരിക്കും. ഈ ലക്ഷണം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ശരിയായ അളവിൽ വെളിച്ചം ലഭിക്കാൻ ചെടിയുടെ സ്ഥാനം അതിനനുസരിച്ച് ക്രമീകരിക്കുക. ഇനിയും ഈ ചെടിയുടെ വളപ്രയോഗവും കീടബാധയും നമുക്ക് പരിശോധിക്കാം. ചെടികളുടെ വിവിധ തരത്തിലുള്ള പുനരുൽപ്പാദനം, വളപ്രയോഗം, കീടബാധ മുതലായ പൊതുവിവരങ്ങൾ ഐ വി പാരഡൈസിൻ്റെ വെബ്സൈറ്റിലെ പ്ലാന്റിംഗ് ആൻഡ് കെയർ എന്ന പേജിലും അതിനെ തുടർന്ന് വരുന്ന മറ്റ് പേജുകളിലും പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് പരിശോധിക്കാം. അതോടൊപ്പം ഈ വീഡിയോയിൽ പറയുന്നത് ഓരോ ചെടികളുടെയും ഇനം തിരിച്ചുള്ള പരിചരണമാണ്. ചില കീടബാധയും വളപ്രയോഗവും പല ചെടികളിലും പൊതുവായുള്ളതും ചിലത് പ്രത്യേകമായ ചില സവിശേഷ ചെടികൾക്ക് മാത്രമായുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ പല വീഡിയോകളിലും ചില പരിചരണങ്ങൾ ഞങ്ങൾക്ക് ആവർത്തിക്കേണ്ടതായി വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആവർത്തന വിരസത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓരോ ചെടിയുടെയും മണ്ണിൻ്റെ ഘടനയും പി എച്ച് ലെവലും പറയുന്നുണ്ട്. അത് നിങ്ങളുടെ മണ്ണിൻ്റെ പി എച്ച് ലെവലുമായി താരതമ്യം ചെയ്ത് ഞങ്ങൾ പറയുന്ന വളപ്രയോഗത്തിൻ്റെ അളവിൽ ചില പ്രദേശങ്ങളിൽ വ്യത്യാസങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടാവാം. അതിന് നിങ്ങൾ ഐ വി പാരഡൈസിൻ്റെ പ്ലാന്റിംഗ് ആൻഡ് കെയർ എക്സിക്യൂട്ടീവുമായി ബന്ധപ്പെടുകയോ നിങ്ങളുടെ നാട്ടിൽ പിന്തുടരുന്ന പരമ്പരാഗത കൃഷിമാർഗങ്ങൾ അവിടെയുള്ള പരമ്പരാഗത കൃഷിക്കാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് ചെയ്യുകയോ ചെയ്യാം. പ്ലാന്റുകൾക്ക് വളപ്രയോഗം നടത്തുന്നത് ഇവയുടെ ആരോഗ്യകരമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മൊത്തത്തിലുള്ള രൂപം, ഗുണം എന്നിവ നിലനിർത്തുകയും ചെയ്യുന്നു. എന്നാൽ താരതമ്യേന പരിപാലനം കുറഞ്ഞ ചെടിയാണിത്. ഇടയ്ക്കിടെയുള്ള വളപ്രയോഗമൊന്നും ഇതിന് ആവശ്യമില്ല. എന്നാൽ എല്ലാ ചെടിയുടെയും വളപ്രയോഗത്തെക്കുറിച്ച് പറയുന്നത് പോലെ ഇതിനും നൽകേണ്ട വളത്തെക്കുറിച്ച് പറയേണ്ടത് കൊണ്ട് മാത്രം വളപ്രയോഗത്തിലേക്ക് നമുക്ക് കടക്കാം. 2 മുതൽ 4 മാസത്തിലൊരിക്കൽ ഇത് സജീവമായി വളരുന്ന വസന്തകാലത്തോ വേനൽക്കാലത്തോ വളം നൽകാവുന്നതാണ്. ചെടി മന്ദഗതിയിൽ വളരുന്ന ശൈത്യകാലത്തും ശരത്കാലത്തും വളപ്രയോഗം ഒഴിവാക്കുക. 10 അല്ലെങ്കിൽ 20 അനുപാതത്തിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം മിക്സ്, NPK സമീകൃതവും പൊതുവായ വളവും ഉപയോഗിക്കാം. അതുമല്ലെങ്കിൽ വീട്ടുചെടികൾക്ക് നിങ്ങൾ രൂപപ്പെടുത്തുന്ന വളവും ഉപയോഗിക്കാം. വളം പ്രയോഗിക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നൈട്രജൻ കൂടുതലുള്ള വളങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. അമിതമായ നൈട്രജൻ ദ്രുതഗതിയിലും ദുർബലമായ വളർച്ചയ്ക്കിടയാകുകയും ചെടിയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അമിതമായ വളപ്രയോഗം മണ്ണിൽ ഉപ്പടിയുകയും അത് ചെടിയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. ഇലകളിൽ മഞ്ഞ നിറം, പൊള്ളൽ അല്ലെങ്കിൽ മണ്ണിൻ്റെ ഉപരിതലത്തിൽ വെളുത്ത പുറന്തോട് പോലെയോ കാണപ്പെട്ടാൽ അധിക ലവണങ്ങൾ പുറന്തള്ളാൻ ലീച്ചിങ് ചെയ്യുക. ജൈവവളമാണ് നൽകുന്നതെങ്കിൽ കമ്പോസ്റ്റോ അഴുകിയ ജൈവ പദാർത്ഥങ്ങളോ ഉപയോഗിക്കാം. പൊതുവെ ഹാർഡിയും പല കീടങ്ങളെയും രോഗങ്ങളെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള ചെടിയാണെങ്കിലും ചില ആവാസ വ്യവസ്ഥയിൽ ഇതിനെയും ചില രോഗങ്ങളും കീടങ്ങളും ബാധിക്കാം. സ്കെയിൽ പ്രാണികൾ. ഈ കീടങ്ങൾ ചെടിയുടെ തണ്ടുകളിലോ ഇലകളിലോ പറ്റിപ്പിടിച്ച് ചെടിയുടെ സ്രവം വലിച്ചെടുത്ത് വളർച്ച ദുർബലമാക്കുന്നു. ഈ പ്രാണികളെ നിയന്ത്രിക്കാൻ രാസ കീടനാശിനിയോ ഹോർട്ടിക്കൾച്ചർ ഓയിലുകളോ ഉപയോഗിക്കാം. എന്നിട്ടും കീടബാധ രൂക്ഷമാണെങ്കിൽ കീടം ബാധിച്ച ഭാഗങ്ങൾ വെട്ടിമാറ്റി കത്തിച്ചു കളയുക. അടുത്തത് മെലിബഗുകൾ. ഇലകളുടെ തണ്ടുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ചെറിയൊരു പ്രാണിയാണിത്. അതും ചെടിയുടെ സ്രവം ഭക്ഷിക്കുന്നു. അവയെ കണ്ടെത്തി സ്വമേധയാ നീക്കം ചെയ്യാം. അതിന് സാധിക്കാതെ വന്നാൽ രാസ കീടനാശിനിയോ വേപ്പെണ്ണയോ ഉപയോഗിക്കാം. അടുത്തത് ചിലന്തിക്കാശ്. ഈ ചെറിയ കീടങ്ങൾ ഇലകളിൽ മഞ്ഞ നിറമുണ്ടാക്കുകയും മുരടിപ്പിക്കുകയും ചെയ്യുന്നു. ശക്തിയായി വെള്ളം സ്പ്രേ ചെയ്ത് ഇവയെ നശിപ്പിക്കാവുന്നതാണ്. അതിലും പരിഹാരമായില്ലെങ്കിൽ കീടനാശിനിയോ മെറ്റിസൈഡുകളോ ഉപയോഗിക്കാം. ഇലപ്പേനുകൾ. പുഷ്പങ്ങളെ ഭക്ഷിക്കുന്ന നിറവ്യത്യാസത്തിനും രൂപഭേദത്തിനും കാരണമാകുന്ന ചെറുതും മെലിഞ്ഞതുമായ പ്രാണിയാണിത്. ഇതിൻ്റെ വലിപ്പം കാരണം ഇതിനെ നിയന്ത്രിക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷേ കീടനാശിനിയോ വേപ്പെണ്ണയോ ഉപയോഗിച്ച് ഇത് തടയാൻ കഴിയും. വേരുചീയൽ. അമിതമായ നനവോ ഈർപ്പം നിലനിർത്തുന്ന ക്ലേ പോലുള്ള മണ്ണോ വേരുചീയലിന് കാരണമാവാം. വേരുചീയൽ ഒരു ഫംഗസ് രോഗമാണ്. ഇത് തടയാൻ നല്ല നീർവാർച്ചയുള്ള മണ്ണും ഡ്രെയിനേജും ഉറപ്പാക്കുക. തുടരെ നനയ്ക്കുമ്പോൾ മണ്ണിൻ്റെ മുകളിലത്തെ പാളി ഇടവിട്ട് ഉണങ്ങാൻ അനുവദിക്കുക. ഇലപ്പുള്ളി രോഗം.
ഇലകളിൽ കറുത്ത പാടും മുകുളവും ഉണ്ടാകുന്ന രോഗമാണിത്. ഇത് പടരുന്നത് കുറയ്ക്കാൻ രോഗം ബാധിച്ച ഇലകൾ നീക്കം ചെയ്യുക, അതുമല്ലെങ്കിൽ കുമിൾനാശിനി ഉപയോഗിക്കുക. പോട്ടിൽ നിന്ന് വിഭജിച്ചും റൈസോം കട്ടിങ്ങുകളിൽ നിന്നും ഇല വെട്ടിനട്ടും പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കാം. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് ജലപ്രചരണമാണ്. അതായത് ആരോഗ്യമുള്ള ഒരില പല ഭാഗങ്ങളിലായി മുറിച്ച് വെള്ളമുള്ള പാത്രത്തിൽ മുറിച്ച അറ്റങ്ങൾ വയ്ക്കുക. അതിൻ്റെ ചീയൽ തടയാൻ കുറച്ച് ദിവസത്തിലൊരിക്കൽ വെള്ളം മാറ്റി കൊടുക്കുക. വേര് പിടിച്ചു കഴിഞ്ഞാൽ അത് പാത്രത്തിൽ നിന്നെടുത്ത് നന്നായി വരണ്ട മണ്ണിൽ നട്ടുകൊടുക്കുക. മുകളിൽ പറഞ്ഞ മറ്റു ഉൽപ്പാദന രീതികളെക്കുറിച്ച് വിശദമായി അറിയാൻ ഐ വി പാരഡൈസിൻ്റെ പ്ലാന്റിംഗ് ആൻഡ് കെയർ പേജ് സന്ദർശിക്കുകയോ ഇതിൽ പറയുന്ന വാട്സപ്പിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. നമുക്ക് പരിചിതമായതും അല്ലാത്തതുമായ സ്വദേശിയും വിദേശിയും, അതിലുപരി നിങ്ങൾക്ക് ഏറ്റവും സുപരിചിതവുമായ ചെടിയുടെ പോലും, അത് വളരുന്ന കാലാവസ്ഥ, മണ്ണ്, വളപ്രയോഗം മുതലായവ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായ ധാരാളം സവിശേഷതകൾ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. അതിലുപരി പരമാവധി പ്ലാന്റുകൾ കണ്ടെത്തി നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ എത്തിക്കാനും ശ്രമിക്കുന്നു. അത് ഐ വി പാരഡൈസിൻ്റെ ഷോപ്പിംഗ് സൈറ്റിൽ നിന്നോ ഇതിൽ പറയുന്ന വാട്സപ്പിൽ ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന പ്ലാന്റ് തിരഞ്ഞെടുത്ത് ഇതിൽ ഉൾപ്പെടുത്തുക എന്നതല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള എല്ലാ സസ്യജാലത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കി എല്ലാം ഞങ്ങൾ തുടർന്നുള്ള വീഡിയോകളിൽ ഉൾപ്പെടുത്തുകയാണ്. അത് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനും നമ്മുടെ ഭക്ഷണം, ആരോഗ്യം തുടങ്ങി രാജ്യത്തിൻ്റെ സമ്പദ്വ്യവസ്ഥയ്ക്ക് വരെ ഗുണകരമാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വളരെ ശ്രമകരമായ പഠനത്തോടുകൂടി ഞങ്ങൾ തയ്യാറാക്കുന്ന ഈ വീഡിയോകളിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക. അത് ഞങ്ങളുടെ തുടർന്നുള്ള പ്രവർത്തനത്തിന് സഹായകരമാകുന്നതാണ്. തുടർന്നും ഞങ്ങളുടെ വീഡിയോകൾ കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം പലതരം ചെടികളെക്കുറിച്ച് കൂടുതൽ അറിയാനായി സബ്സ്ക്രൈബ് ചെയ്യുക.